Hello guys, welcome back to my channel. holidaycrewstudios channel എല്ലാവർക്കും വീഡിയോ എടുത്തത്. സോ ഗൈസ് നമ്മൾ പുതിയൊരു വീഡിയോ എടുത്തിരിക്കുന്നത് സംബന്ധിച്ച് നമ്മളൊരു പിന്നെ ഒരു അൺബോക്സ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് നമ്മളൊരു സ്മാർട്ട് വാച്ച് മേടിച്ചു. ഒരു അടിപൊളി സ്മാർട്ട് വാച്ചാണ് മേടിച്ചാക്കുന്നത്. ഇതൊരു മേടിച്ചാൽ എനിക്ക് തോന്നുന്നു നല്ല കണ്ടതിലും മേടിച്ചതിലും ഏറ്റവും ബെസ്റ്റ് സ്മാർട്ട് വാച്ച് ഇത് തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം. കാരണം നമ്മളിന്ന് മേടിച്ചാക്കുന്ന സ്മാർട്ട് വാച്ച് ബോട്ടിന്റെ സ്റ്റോം കോൾ എന്ന് പറഞ്ഞൊരു സ്മാർട്ട് വാച്ചാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്മാർട്ട് വാച്ചാണ്. ജസ്റ്റ് 2500 rupees മാത്രമേ ഈ ഒരു വാച്ചിന് വരുന്നുള്ളൂ. പണ്ടൊക്കെ സ്മാർട്ട് വാച്ച് മേടിക്കുന്ന 1500 നമുക്ക് കിട്ടുന്നത് കൂടുതൽ അല്ലെങ്കിൽ വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത തട്ടിക്കൂട്ടി സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു സ്മാർട്ട് വാച്ച് ആയിരുന്നു. വലിയ ബാറ്ററി ബാക്കപ്പ് ഒന്നും ഇല്ലാണ്ട്. സോ ഈ വാച്ച് എടുക്കാൻ ഒത്തിരി റീസൺസ് ഉണ്ട്. പല പല കാരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതായത് ബാറ്ററി ബാക്കപ്പ് ആയാലും ഫീച്ചേഴ്സ് ആയാലും പിന്നെ അതിന്റെ കൊടുത്താക്കുന്ന ക്വാളിറ്റി ഓവറോൾ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ അവര് ഒപ്റ്റിമൈസ്ഡും പിന്നെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റും. നമ്മുടെ വാച്ചിന്റെ അൺബോക്സിംഗ് മാത്രമല്ല, അൺബോക്സിംഗ് ആൻഡ് ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുന്നുണ്ട്. സോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബോട്ടിന്റെ സ്റ്റോം കോൾ എന്ന് പറഞ്ഞ സ്മാർട്ട് വാച്ചിന്റെ അതായത് ഫിറ്റ്നസും കോളും ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു വാച്ചാണ്. നിങ്ങൾ ജസ്റ്റ് ഇതിന്റെ തമ്മിൽ തന്നെ ഉണ്ടാവും. സോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ ഒന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം വീഡിയോ എടുത്തിക്കുക. അപ്പൊ ഒന്നും നോക്കണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. സോ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ബോട്ട് സ്റ്റോം കോൾ എന്ന് പറഞ്ഞ വാച്ചിന്റെ ആ ഒരു പാക്കിംഗ് വന്നാക്കണം. നമ്മൾ നേരിട്ട് ബോട്ടിന്റെ സൈറ്റിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തത്. അപ്പൊ ഇതിന്റെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ബോട്ടിന്റെ കവർ തന്നെയാണ് വന്നാക്കുന്നത്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നല്ല, നേരിട്ട് ബോട്ടിന്റെ സൈറ്റിൽ നിന്ന് തന്നെയാണ് ഓർഡർ ചെയ്തത്. സോ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ബോട്ട് പ്ലഗ് ഇൻ ചെയ്യുന്നതാണ് അതിന്റെ ഒരു കവറും പിന്നെ ഇതിന്റെ വിലയും എഴുതിയിട്ടുണ്ട്. അതായത് 2500 ആണ് ഇവിടെ ഇതേക്കണം. അത് തന്നെയാണ് നമ്മൾ അടച്ച 2500 rupees ആയി. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു ബോട്ടിന്റെ സൈറ്റിൽ നിന്ന് മേടിച്ചത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. സോ അതിന്റെ ബ്രാൻഡിങ് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇതേക്കണേ. സോ ബില്ലും ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ട ഇൻവോയ്സ് എന്നൊക്കെ പറഞ്ഞു. സോ നമുക്ക് നേരെ ഇത് അൺബോക്സ് ചെയ്യാം. സോ നമ്മളിവിടെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്. ഇവിടെ മൊത്തം ഒരു ടൈപ്പ് കവറിംഗ് ആണ് കാണുന്നത്. എവിടെ സ്റ്റിക്കർ ഉണ്ട് ഗൈസ്, നമുക്ക് ഇതിന്റെ രീതിയിൽ തന്നെ അൺബോക്സ് ചെയ്യാം. സ്റ്റിക്കർ കാണുന്നുണ്ട്, ഒരു മിനിറ്റ്. സ്റ്റിക്കർ അങ്ങനെ നമ്മൾ കണ്ടു. നമ്മൾ സ്റ്റിക്കർ പയ്യെ നൈസായിട്ട് പൊളിക്കുകയാണ്. ഇങ്ങനെയായിരുന്നു കട്ട് ചെയ്യേണ്ടത്. യെസ്, കത്രികക്ക് നല്ല മുറിച്ചുകൊണ്ട് പൊട്ടാൻ സമയമെടുത്തു. യെസ് ഗൈസ്, നേരിട്ടൊരു ഓപ്പണിംഗ് ഉണ്ട്. യെസ്, ഓ നല്ല സേഫ് പാക്കിംഗ് ആണ്, സീനില്ല. നമ്മളപ്പോ ഈ ഒരു കവർ എടുത്ത് മാറ്റി വെക്കാണ്. സോ നെക്സ്റ്റ് നമ്മുടെ ബില്ല്. ഇതിനകത്ത് ഒരു ബില്ല് വെച്ചിട്ടുണ്ട്, സ്റ്റിക്കേർഡ് ആയിട്ടുള്ള ടൈപ്പ് ബില്ല് കണ്ട. 2500 ആണ് ഇവിടെ കൊടുത്താക്കണേ. ഇതിൽ സംഭവങ്ങളാണ്. നമുക്ക് നേരെ നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ ബില്ലൊന്ന് മാറ്റി വെക്കാം. ഇത് ആവശ്യമുള്ള ബില്ലാണ്. സോ നെക്സ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും ഫോക്കസിൽ നമ്മുടെ വാച്ച് ഇവിടെ കവറിനകത്ത് ഇരിക്കുന്ന. സോ ഗൈസ്, അപ്പൊ നമ്മൾ അതിന്റെ പുറത്തു കൂടി വേറൊരു കവർ ഇട്ടിട്ടുണ്ട്. അതും കൂടി നമ്മളൊന്ന് മാറ്റുവാണ്. ആ കവറിനകത്തും ഇതുപോലെ ഇത് ഇതിന്റെ തന്നെ കവറാണ് ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതിന്റെ തന്നെ കവറായിരുന്നു. യെസ്, നമുക്കിപ്പോ നേരെ വാച്ചിന്റെ കവറിലേക്ക് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ വാച്ചിന്റെ കവർ നമ്മൾ നല്ല ലുക്ക് ഉണ്ട്. നല്ല ടൈനി ബോക്സ് ആണ്, കണ്ട. നമ്മുടെ കൈയുടെ അകത്തിരിക്കുന്ന ഒരു ബോക്സ് ആണ് വന്നാക്കണേ. എന്തായാലും സംഭവം കൊള്ളാം. നല്ല ഭംഗിയിൽ ഒരു സ്റ്റോം കോൾ, അതായത് പലതരം മോഡൽസ് ഉണ്ട് ഈ ഒരു ബോട്ടിന്റെ വാച്ചസ്. അതായത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാച്ചസ് ആണ്. സോ സ്റ്റോം കോൾ എന്നാണ് ഈ ഒരു മോഡലിന്റെ പേര് ബോട്ടിന്റെ. സോ അതാണ് നമ്മളിപ്പോ കാണുന്നത്. സോ നമുക്ക് ഫ്രണ്ട് വശത്ത് ബോട്ടിന്റെ ലോഗോ, ബോട്ടിന്റെ വാച്ചിന്റെ പടം, സ്റ്റോം കോൾ. സൈഡില് ബോട്ടിന്റെ ഒരു ബോട്ടിന് മാത്രം. ഇപ്പോഴത്തെ സൈഡില് ബ്ലൂടൂത്ത് കോളിംഗ് കൊടുത്തിട്ടുണ്ട്. അതൊരു അടിപൊളി വാച്ചാണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ വാച്ച് ഓർഡർ ചെയ്തത്. നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിലേക്ക് വരാം. ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മുടെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളും ഇതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ടെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്യാം. നമ്മൾ ടൈം ഓണോണ്ട് ജസ്റ്റ് മാറ്റുന്നില്ല. MRP ഒക്കെ 7990 കൊടുത്തിട്ടുണ്ട്. അത്രയൊന്നും ഉണ്ടാവില്ല, അത്രയൊന്നും ഉണ്ടാവില്ല. സോ ഗൈസ്, ഇതിന്റെ ബാക്കിൽ നോക്കുവാണെങ്കിൽ നമ്മളിപ്പോ എല്ലാ സൈഡും നോക്കി. ഫ്രണ്ട് വശത്തൊരു തൂക്കിയിടാനുള്ള ക്യാരിയും പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ബാക്കിൽ നോക്കുവാണെങ്കിൽ ബാക്കിൽ ഒത്തിരി ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ക്ലൗഡ് ആൻഡ് കസ്റ്റം ബേസ്ഡ് വാച്ച് ഫേസസ്,
പിന്നെ ഹെഡ് റേറ്റ്, ബ്ലഡ് റേറ്റ്, ഓക്സിജൻ ലെവല്, സ്ലീപ്പ് മോണിറ്റർ, ഗൈഡഡ് മെഡിറ്റീവ് ബ്രീത്തിങ്, കോൾ ടെക്സ്റ്റ് ആൻഡ് സോഷ്യൽ മീഡിയ, എല്ലാം ഉണ്ട് ഗൈസ്. എല്ലാം ഉള്ള വാച്ചാണ്. iOS സപ്പോർട്ടഡ് ആണ്, ആൻഡ്രോയിഡിൽ സപ്പോർട്ടഡ് ആണ്. IP68 ഡസ്റ്റ്, സ്വെറ്റ് ആൻഡ് സ്പ്ലാഷ് റെസിസ്റ്റന്റ്, ക്യാമറ ആൻഡ് മ്യൂസിക് കൺട്രോൾ. സോ മൊത്തത്തിൽ ഓൾ റൗണ്ടഡ് വാച്ച് തന്നെയാണ് ഈ ഒരു വാച്ച് എന്ന് പറയാനുള്ള സംഭവം. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇനി ഒന്നും നോക്കണ്ട, നേരിട്ട് അൺബോക്സിംഗിലേക്ക് പോവാം. അൺബോക്സ് ചെയ്ത് കളയാം. സോ ഇവിടെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്, ബോട്ടിൽ നിന്ന് സ്റ്റിക്കർ എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട് ഗൈസ്, 3 സൈഡിലും കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ മേളിൽ നിന്ന് സ്റ്റിക്കർ പൊട്ടിക്കാം. യെസ് ഗൈസ്, പിന്നില്ലാത്തതിന്റെ വിഷമമുണ്ട്. ഇവിടെ സ്റ്റിക്കറായിട്ട് തന്നെ പൊളിച്ചെടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവസാനം നമ്മുടെ ഈ ഒരു സ്റ്റിക്കർ അയച്ചെടുത്തു. നേരെ നമ്മുടെ കേസിങ്, യെസ് ഇങ്ങനെയായിരുന്നു ഗൈസ്. സോ ഗൈസ് നമ്മുടെ പെട്ടി അവസാനം അയച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു ഓപ്പൺ ചെയ്യേണ്ട. അപ്പൊ ഇനി അൺബോക്സ് ചെയ്യണവർ വെറുതെ ഇവിടെ കിടന്ന് പണിയണ്ട, ഇവിടെ 2 സ്ഥലത്ത് പൊളിച്ചിട്ട് ഇങ്ങനെ അൺബോക്സ് ചെയ്യാം. സോ നേരെ ഫസ്റ്റ് ലുക്ക് തന്നെ നല്ല മൊബൈലൊക്കെ എടുക്കുന്ന ഒരു ഫീല് കിട്ടി. സോ അതെ നമ്മുടെ കേസ് പിന്നെ മാറ്റി വെച്ചു. ഈ കേസ് ഒരു ഭംഗിക്കൂടെ വെച്ചേക്കാം. സോ നോക്കിയ ഗൈസ്, ഒരു മൊബൈലൊക്കെ എടുക്കുന്ന ഒരു ഫീല്, ബോട്ടെന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഇത് ടൈനി ബോക്സ് ആണ്. വാച്ച് അതിലും ടൈനി എന്ന് നിനക്കറിയാലോ. സോ ഒരു ആപ്പിൾ വാച്ച് ലുക്കൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. ലുക്ക് ഗൈസ്. സോ നമുക്ക് നൈസായിട്ട് ഈ ഒരു സംഭവം പുറത്തേക്ക് എടുക്കാം. കമോൺ. യെസ്, നല്ല കിടിലൻ ഇതൊക്കെ ആയിട്ടാണ് വെച്ചേക്കണേ. നമുക്ക് കുടഞ്ഞിടേണ്ടി വരുന്നു. യെസ്. സോ ഗൈസ് വാച്ച് നമ്മളെടുത്ത് നൈസായിട്ട് സൈഡിലേക്ക് വെക്കുകയാണ്. അതിനകത്ത് വേറെ കുറേ സാധനങ്ങളുണ്ട്, അതും കൂടി നോക്കിയിട്ട്. സോ ഗൈസ് ഫസ്റ്റ് ഓഫ് ഓൾ ചാർജിങ് കേബിൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചാർജിങ് കേബിൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. മാഗ്നറ്റിക് ടൈപ്പ് ചാർജിങ് കേബിൾ ആണ്. കണ്ടോ, നമുക്ക് ജസ്റ്റ് USB അല്ലാതെ അങ്ങനെ പോർട്ട് പോലൊന്നും പരിപാടി അതിനകത്തില്ല. പോർട്ട് കുറെ കഴിയുമ്പോൾ ഒരു കുത്ത് പോയത് നേരെ മാഗ്നറ്റിക് കേബിൾ ആണ്. അത് നന്നായി. USB to മാഗ്നറ്റിക് ടൈപ്പ് ആണ്. 2 ഇതുണ്ട്. സോ നമ്മളിത് മാറ്റി വെക്കുകയാണ്. നെക്സ്റ്റ് ബോട്ടിന്റെ ഒരു സ്റ്റിക്കർ ഉണ്ട്. വാവ്, ഇപ്പൊ നമ്മുടെ എവിടെയെങ്കിലും ഒട്ടിച്ചു വെക്കാനുള്ള സ്റ്റിക്കറായി. I am a boat head എന്ന് പറഞ്ഞൊരു സ്റ്റിക്കർ, അത് നമ്മൾ മാറ്റി വെച്ചു. നെക്സ്റ്റ് കുറച്ച് പേപ്പർ ഡോക്യുമെന്റേഷൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ. വാവ് ഗൈസ്, ഫോക്കസിൽ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള നമ്മുടെ ബോട്ടിന്റെ പ്രൊഡക്ട്സ് ഉള്ളൊരു ഇത് പ്രൊമോഷൻ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ബാറും ഹെഡ്ഫോണും എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ നമ്മളിത് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മുടെ വാറണ്ടി കാർഡ്, ഒഫീഷ്യൽ വാറണ്ടി കാർഡ് ഉണ്ട് ബോട്ടിന്റെ തന്നെ. I am ബോട്ട് 1 year വാറണ്ടി എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. നമുക്ക് QR കോഡൊക്കെ സ്കാൻ ചെയ്യാം. പിന്നെ കുറച്ച് ഭംഗിയിലൊക്കെ തന്നെ കൊടുത്താക്കണം. നമുക്ക് ഇതും മാറ്റി വെക്കാം. പിന്നെ ഒരു നമ്മുടെ മെയിൻ കാർഡ്, ബോട്ടിന്റെ തന്നെ കാർഡാണ്. അതായത് നമ്മുടെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഇതിന്റെ ആപ്പിന്റെ കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുള്ള കാർഡാണ്. കണ്ടോ, ഇതിന്റെ ആപ്പ് അവർ പറഞ്ഞിട്ടുണ്ട്. ബോട്ട് വിയറബിൾസ് എന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പേര് ഇതൊക്കെ കാണിക്കാം. കണക്ട് ടു ബോട്ട് വിയറബിൾസ് ആപ്പ്. സോ ബോട്ട് വിയറബിൾസ് ആണ്. സോ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി കസ്റ്റമൈസേഷൻ സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ മെയിൻ സംഭവം എടുത്തിട്ടില്ല, മെയിൻ വാച്ചിലേക്ക് പോവാം. സോ നമ്മൾ ഇതെല്ലാം ജസ്റ്റ് ഇതിനകത്ത് വെച്ചിട്ട് നീക്കി വെക്കുകയാണ്. സോ മെയിൻ സംഭവം നമ്മുടെ വാച്ചിലേക്ക് നമുക്ക് പോവാം. സോ വാച്ച് ഫസ്റ്റ് ഓഫ് ഓൾ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നേരെ നമുക്ക് വാച്ച് ഓപ്പൺ ചെയ്താലോ. വാച്ച് ഓപ്പൺ ചെയ്യാനും എനിക്ക് കുറെ കഷ്ടപ്പെടുന്നു തോന്നുന്നു. നമുക്ക് നേരെ ഇതിന്റെ എങ്ങനെ നോക്കാം. മേളിൽ നിന്ന് പൊക്കിയെടുക്കലായിരിക്കും. യെസ്, അതന്നെ മേളിൽ നിന്ന് പൊക്കിയെടുക്കലാണ്. സോ വാച്ച് നമ്മൾ നൈസായിട്ട് മേളിൽ നിന്ന് പൊക്കിയെടുത്തു. ഇങ്ങനൊരു അവയിലായിരുന്നു ഇരുന്നിരുന്നത്. നമുക്കിത് മാറ്റി വെക്കാം. സോ ഗൈസ്, ബോട്ടിന്റെ ഒരു ചെറിയ സ്റ്റിക്കർ ടൈപ്പ് സംഭവമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും വാച്ചിന്റെ സ്ട്രാപ്പ് ഒന്ന് അയക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ വാച്ച് നിങ്ങൾ നോക്കി, നല്ല ക്വാളിറ്റി ഉണ്ട് ഗൈസ്. ബോട്ടിന്റെ ലോഗോ ഡിസൈനിങ് ഒക്കെ ആയിട്ടാണ് വന്നാക്കണേ. എന്തായാലും നമുക്കിത് അയച്ചിട്ട് ഈ ഒരു സ്റ്റിക്കർ പൊളിക്കാം. എന്നിട്ട് അതിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. അയച്ചു, സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലുക്ക് ഗൈസ്, രസമുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ സ്റ്റിക്കർ കണ്ടല്ലോ. അപ്പൊ നമുക്ക് നേരെ ഓപ്പൺ ചെയ്യാം. ഈ സ്റ്റിക്കർ ജസ്റ്റ് പൊളിച്ചെടുത്താൽ മതി. ഒട്ടിച്ച് വെച്ചേക്കാണ് ജസ്റ്റ് ഒരു സ്റ്റിക്കർ. യെസ്, സ്റ്റിക്കർ നൈസായിട്ട് ഒഫീഷ്യലി നമ്മൾ പൊളിക്കുകയാണ്. യെസ്, സ്റ്റിക്കർ പൊളിച്ചു. യെസ് ഗൈസ്, ബോട്ടിന്റെ കണ്ട നല്ല ഭംഗിയുള്ള ഫോണിനൊക്കെ വരുന്ന പോലത്തെ ടൈപ്പ് സ്റ്റിക്കർ.
നമ്മളിപ്പോൾ മാറ്റി വെച്ചു. ഒരു ഫോണിന് പാക്ക് ചെയ്യണ ഒരു തുല്യ പാക്കേജിലായിരുന്നു ഈ ഒരു വാച്ച് കൊടുത്തിരുന്നത്. ദയവായി ഗൈസ് നിങ്ങൾ വെച്ച് കാണിച്ചു തരാം. ഫോക്കസ്. യെസ്, നോക്കിയേ. ബാക്കിലും ഒരു സ്റ്റിക്കർ ഉണ്ട് കേട്ടോ, അതും പൊളിച്ചു കളയേണ്ട സ്റ്റിക്കറാണ്. നമ്മുടെ ഈ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ പ്രഷറൊക്കെ നോക്കണതാണ്, അതും പൊളിച്ചു. ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കാം. യെസ്, ഓക്കെ. അപ്പോൾ ബാക്കിലൊരു സെൻസറും ബോട്ടും അതിൻ്റെ സൈറ്റും സ്റ്റോം കോളിൽ നിന്ന് വന്നിട്ട് പിന്നെ ചാർജിങ് ചെയ്യണതും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ കൊടുത്താക്കണം. അപ്പോൾ നമ്മൾ ഈ വാച്ചിനെ ഫുൾ നോക്കും എന്ന്, ഫുൾ കാര്യങ്ങൾ കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കും. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമുക്ക് എന്തായാലും വാച്ച് ഓൺ ചെയ്യാം. അതായത് ഇവിടെ ഒരു റൊട്ടേറ്റിംഗ് ടൈപ്പ് സ്വിച്ച് ആണ്, റൊട്ടേറ്റിംഗും ആണ്, നമുക്ക് നെക്കാനും പറ്റുന്ന ടൈപ്പാണ്. സോ നമ്മൾ നെക്കി പിടിക്കുകയാണ്. നെക്കി പിടിച്ചപ്പോൾ തന്നെ ബോട്ട് എന്ന് തന്നെ എഴുതി വരുന്നുണ്ട്. അപ്പൊ തന്നെ ലോഡായി ഗൈസ്. ഫോണിനേക്കാളും സ്പീഡാണ് ഗൈസ്. സെറ്റപ്പ് ഒന്നും ആവശ്യം വന്നില്ല. നെക്കി പിടിച്ചു, ബോട്ടിൽ നിന്ന് എഴുതി വന്നു, വാച്ച് ഓണായി. സോ സ്പീഡ് നമുക്കൊന്ന് വലിച്ചു നോക്കിയല്ലോ. ഗൈസ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, നല്ല സ്മൂത്ത് ആണ് ഡിസ്പ്ലേ ഒക്കെ, നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ ആണ്. അവരുടെ ആപ്പിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്ലീസ് കണക്ട് ടു ദ ആപ്പ് ടു അപ്ഡേറ്റ് വെദർ. പിന്നെ ഇതൊക്കെ നൈസായിട്ടാ. കോൾ ചെയ്യാനുള്ള സെപ്പറേറ്റ് ഡെഡിക്കേറ്റഡ് ഒരു ടാബ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതും സ്പെഷ്യൽ കീസ് ഒക്കെ കൊടുത്തിട്ട് കണ്ട, നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് അടിക്കാനുള്ള, അതിന് കോളും ചെയ്യാനുള്ള ഒരു ഇതൊക്കെ ആയിട്ട് ഒരു അടിപൊളിയായിട്ട് കൊടുത്താക്കണം ഗൈസ്. കാണാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ കാണുന്നേക്കാൾ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതി. കണ്ട, മ്യൂസിക്കിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ലൈറ്റ് കുറച്ചിട്ട് കാണിക്കുകയാണ്. ഇത് വാച്ച് കണക്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഫുൾ ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളൂ. ഇത് തന്നെ സെറ്റിംഗ്സിലേക്ക് പോകുന്ന പേജും കാര്യങ്ങളൊക്കെയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നല്ല ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ട്, നല്ല സോഫ്റ്റും ആണ് ടച്ച് ചെയ്യാനൊക്കെ, ഫാസ്റ്റ് റെസ്പോൺസും ഉണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ റീസെറ്റ് ഡൗൺലോഡ് ആപ്പ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഫോണായിട്ടൊന്നും പെയർ ചെയ്യാനുണ്ട്. ഓക്കെ, നേരെ ബാക്ക് പോകാൻ ഈ ഒരു സ്വിച്ച് ആട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഫോൺ കണ്ടുപിടിക്കണേ, നൈറ്റ് മോഡ്, പിന്നെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും. ബ്രൈറ്റ്നസ് നമ്മളിപ്പോൾ കൂട്ടിയിട്ടിട്ടുണ്ട്. 84% ചാർജ് ഉണ്ടായി വന്നപ്പോൾ. ഇതിന്റെ ഫസ്റ്റ് പേജാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് സെറ്റിംഗ്സിലേക്ക് പോകുന്ന പേജ്. നേരിട്ടുള്ള എനിക്ക് തോന്നുന്നു മേളിലത്തെ ഒരു പേജാണ്. ഈ ഒരു പേജ്, അതായത് സ്കിന്നൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇഷ്ടമുള്ള കസ്റ്റമൈസ് ചെയ്തുള്ള സ്കിന്നും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. ഡേറ്റും കാര്യങ്ങളൊക്കെ തെറ്റാണ് നടക്കുന്നതൊക്കെ നമുക്കൊന്ന് ശരിയാക്കാണ്ട്. അതൊന്ന് ആപ്പായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, അതായത് മൊബൈലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ റെഡിയാവും. സോ ഇത് ബ്ലൂടൂത്ത് ബേസ്ഡ് വാച്ചാണ്. എന്തായാലും സംഭവം കൊള്ളാം. നമുക്ക് ചാർജിങ് കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. സോ അതിന് മുമ്പേ നമുക്ക് ഫോണായിട്ട് ഒന്ന് കണക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ വാച്ച് ഒന്ന് ഇവിടെ വെക്കുവാണ്, നമ്മുടെ ഫോണിൽ എടുക്കുവാണ്. ഫോണിൽ തന്നെ നമ്മുടെ ബോട്ടിന്റെ വെയറബിൾസ് എന്നൊരു ആപ്പ് ഉണ്ട്. സോ ഇതിനകത്ത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ വാച്ച് മേടിക്കുകയാണെങ്കിൽ ബോട്ടിന്റെ വെയറബിൾസ് എന്ന ആപ്പാണ് ആ ഒരു സ്ലിപ്പിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അതൊന്നും ഡൗൺലോഡ് ചെയ്തെടുക്കണം. ബോട്ട് കണ്ട, ഇവിടെ വന്നു വെയറബിൾസ്. സോ ഗൈസ് ഈ ഒരു ആപ്പാണ് നമ്മുടെ ഈ ഒരു വാച്ചിന്റെ ആപ്പ് എന്ന് പറഞ്ഞാൽ. സോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്, അത് ഡൗൺലോഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്യാം. സോ ഗൈസ് അപ്പോൾ നമ്മുടെ ആപ്പ് അവസാനം ഇൻസ്റ്റാളിങ് കാണിക്കുന്നുണ്ട്. ഇനി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കിന്നൊക്കെ ഇത് മാറ്റി നോക്കിയായിരുന്നു സൈഡിൽ, അതിന്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ സ്കിന്ന് നമ്മൾ ജസ്റ്റ് മാറ്റി നോക്കി, നല്ല ഭംഗിയുണ്ട് ഗൈസ്. സ്കിന്നൊക്കെ ഫസ്റ്റ് ഓഫ് ഓൾ നൈസാണ്, സംഭവം കൊള്ളാം. നോക്കിയേ, നമുക്കിവിടെ സെറ്റിംഗ്സിൽ പോയ സ്കിന്നും കാര്യങ്ങളൊക്കെ മാറ്റാം. നമുക്ക് നോക്കാം. അതിനു മുമ്പേ വാച്ചിന്റെ ആപ്പ് ഒന്ന് കണക്ട് ചെയ്യട്ടെ. നോ ഡിവൈസ് ഫൗണ്ട് ആണ് ഫസ്റ്റ് കാണിച്ചത്. നമ്മളിപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്തു, ഇതിലൊന്ന് കണക്ട് ചെയ്തു. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. ഈ ഒരു കോൾഡ് ചിഹ്നം കണ്ട, യെസ്, ആ ഒരു കോൾഡ് ചിഹ്നത്തിൽ നോക്കിയപ്പോഴാണ് ഗൈസ് ഒന്നും കൂടി അത് കാണിച്ചു തരാം. ഇവിടെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് ഒരു കോൾഡ് ലോഗോ ഉണ്ടായിരുന്നു കണ്ട, അതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ബ്ലൂടൂത്ത് കണക്ഷൻ ഉള്ളതാണ്. കണ്ട, ഇവിടെ ഒരു കോൾഡ് ഇത്, അത് ക്ലിക്ക് ചെയ്താണ് നമ്മൾ ബ്ലൂടൂത്ത് എനേബിൾ ആവുള്ളൂ എന്ന് തോന്നുന്നു. ജസ്റ്റ് ഞാൻ അതിലേക്ക് ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ കാണിച്ചു. സോ ഇപ്പോൾ സ്റ്റോം കോള്, സ്റ്റോം ബ്ലൂടൂത്ത് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നുണ്ട്. ഞാൻ രണ്ടും ഒന്ന് ചെയ്യാണ്. പേര് ചോദിക്കുന്നുണ്ട്, പേര് കൊടുത്തു, പേഡായിട്ടുണ്ട്. ഇനി സ്റ്റോം കോളോ, യെസ്, അതിന് ആപ്പ് വേണം എന്നവർ പറയുന്നുണ്ട്.
അപ്പോൾ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, രണ്ടും ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. കണ്ട കണക്ഷൻ ഫോർ കോൾസ് നമ്മുടെ ഇപ്പോൾ പെയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വേറബിൾസ് ആപ്പിലേക്ക് പോവാം. യെസ്, ആപ്പ് കിട്ടി. നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്തു. വാച്ച് ഒന്ന് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കുകയാണ്. ലൊക്കേഷൻ പെർമിഷൻ ഈസ് റിക്വയർഡ് ടു അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കുക. നമ്മൾ ഓക്കെ കൊടുക്കുവാണ്, ലോ കൊടുക്കുവാണ്. നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാനുള്ള പെർമിഷനും ഇവിടെ നമ്മളൊന്ന് ടിക്ക് കൊടുക്കുകയാണ്. അതിന്റെ പെർമിഷനാണ്, നോട്ടിഫിക്കേഷൻ ആക്സസിനുള്ളതാണ്. ടിക്ക് കൊടുത്തു. ഇനി നമുക്ക് ബാക്ക് പോവാം. യെസ്, ബോട്ടിന്റെ ലോഗോ ഒക്കെ ആയിട്ട് ഇതായിട്ടുണ്ട്. ഇഫ് യുവർ വാച്ച് ഈസ് കണക്റ്റഡ് ടു ബ്ലൂടൂത്ത് ഡയറക്ട്ലി പ്ലീസ് ഡിസ്കണക്ട് ബിഫോർ യു പ്രൊസീഡ്. ഓക്കെ, നമ്മൾ കൊടുക്കുകയാണ്. നമ്മളിവിടെ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. നേരെ എന്നിട്ട് നമ്മുടെ വാച്ച് സെലക്ട് ചെയ്യാണ്. സ്റ്റോം കോൾ ഇവിടെ ഇത്രയും ടൈപ്പ് വാച്ചുകൾ കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾ ഡെൽറ്റ, ഫ്ലാഷ്, ഫെയിലൈറ്റ്, പിന്നെ സ്റ്റോം കോൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റോം കോൾ നമ്മൾ സെലക്ട് ചെയ്യാണ്. എന്നിട്ട് ജസ്റ്റ് അതിന്റെ സെറ്റിങ്സ് ഒക്കെ ഒന്ന് കൊടുത്ത് വിടുവാണ്. നമ്മൾ സമയം ലേറ്റ് ആക്കുന്നില്ല. യെസ്, നമ്മളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് സെറ്റപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം കാണിക്കുന്നുണ്ട് നമ്മുടെ ഫോണിൽ. നമ്മൾ നേരെ സെറ്റപ്പ് കൊടുക്കുവാണ്. അഗ്രി കൊടുത്തു. എല്ലാം നമ്മൾ ഓക്കെ ആക്കി കൊടുക്കുകയാണ്. ലൊക്കേഷനൊക്കെ ഓണാക്കി. സോ ഗൈസ്, ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മുടെ വാച്ച് അവസാനം ഇവിടെ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് അടുത്ത് പിടിക്കുക. വാച്ച് സ്റ്റോം കോൾ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ജസ്റ്റ് പേ ചെയ്ത് കൊടുക്കുകയാണ്. പേ ചെയ്ത് കൊടുത്തപ്പോൾ കണക്റ്റിംഗ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നുണ്ട്. യെസ്, നമ്മുടെ വാച്ച് കണക്ട് ആയി. ഇതേ വാച്ചിലും എഴുതി വന്നു, ഫോണിലും എഴുതി വന്നു. സോ നമ്മുടെ ടൈമൊക്കെ കറക്റ്റ് ആയി, ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ വാച്ചിന്റെ. പിന്നെ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ അടിച്ച് സ്കിപ്പ് ചെയ്യാണ്. സോ ജസ്റ്റ് നമ്മളൊന്ന് സെറ്റപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഡൺ കൊടുത്തു. എല്ലാം സെറ്റായി. നമ്മുടെ വാച്ചിങ് കണക്റ്റ് ആയി, എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് ചെയ്യണേ അലോ കൊടുത്തു. എല്ലാം നമ്മൾ ടിക്ക് കൊടുക്കുകയാണ്. ഇവിടെ ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത് എന്തൊക്കെ ആക്സസ് ചെയ്യണം, സ്റ്റോറേജ്, കോണ്ടാക്ട്സ്, ടെലിഫോൺ, ക്യാമറ, നമ്മളെല്ലാം ടിക്ക് കൊടുക്കുകയാണ്. നമുക്ക് എല്ലാ ഫീച്ചേഴ്സും വേണം എന്നുള്ള കൊണ്ട് നമ്മൾ ഇതെല്ലാം ടിക്ക് കൊടുക്കുകയാണ്. എല്ലാം ടിക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ഓക്കെ കൊടുത്തു. നമ്മൾ വാച്ച് ഇപ്പൊ മാറ്റി വെക്കുകയാണ്. വാച്ച് ഇപ്പോൾ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ ഗോട്ടിറ്റ്, ഓക്കെ ഗോട്ടിറ്റ് എല്ലാം കൊടുത്തു. നേരെ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തി. നെക്സ്റ്റ് ബോട്ട് ഹെഡ് കണക്റ്റഡ് എന്നൊക്കെ വന്ന് കാണിക്കുന്നുണ്ട്. മേളിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ക്ലോസ് എംബ്ലോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അടിയിലാണ് ഇതിന്റെ സ്ലീപ്പ്, നമ്മുടെ ഹെൽത്തിന്റെ ഡീറ്റെയിൽസ് അനാലിസിസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആക്ടിവിറ്റീസ് ആണത്. നെക്സ്റ്റ് വാച്ചിന്റെ ഫേസസ്, പിന്നെ ബാറ്ററി ഒക്കെ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ബ്ലൂടൂത്ത് കോളിംഗ്, അങ്ങനത്തെ ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്താണ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഗൂഗിൾ ഫിറ്റ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗൂഗിൾ ഫിറ്റ് എന്ന് പറഞ്ഞ സംഭവം കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കണം. പിന്നെ അക്കൗണ്ട്, ബോട്ട് ഹെഡ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട്, നമ്മുടെ അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലാണ് നമ്മളിപ്പോൾ കണക്ട് ചെയ്താക്കുന്നത്. അപ്പോൾ ഈ ആപ്പ് എന്തായാലും ഈ ഒരു വാച്ച് മേടിക്കണം, ഈ ആപ്പായിട്ട് കണക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് ഇതിന്റെ അപ്ഡേറ്റ്സും കോളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ചുമ്മാ വാച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല, സെറ്റപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ആപ്പ് വെച്ച് നമ്മൾ സെറ്റപ്പ് ചെയ്യണം. സോ ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ വാച്ച് നീക്കി വെക്കുകയാണ്. അപ്പോൾ 9:53 കറക്റ്റ് ടൈമാണ്. നമ്മൾ നൈറ്റിലാണ് ഇത് ഷൂട്ട് ചെയ്യണേ. സോ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചാർജ് ഇപ്പൊ 81 ഉണ്ട്. സോ ഇപ്പൊ ബ്രൈറ്റ്നെസ് നമുക്ക് ഇവിടെ ഫുൾ ആയിട്ട് വേണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടാം. കണ്ടോ, ബ്രൈറ്റ്നെസ് നമ്മളിപ്പോ കൂട്ടി തന്നെയാണ് ഇട്ടാക്കണേ. സോ പിന്നെ ഈ വാച്ചിന് വേറൊരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ മീ ബാൻഡിലൊക്കെ കണ്ട പോലെ ഇങ്ങനെ പൊക്കിയെടുത്ത് നോക്കുമ്പോ തെളിഞ്ഞു വരും. കണ്ട, ആ ഒരു ടൈപ്പാണിത്. പിന്നെ ഇതിലും നമുക്ക് വേണമെങ്കിൽ വേക്കപ്പ് ചെയ്യാം. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യുക. എനിക്ക് തോന്നുന്നു പൊക്കിയെടുക്കണമായിരിക്കും ഇച്ചിരി സൗകര്യം. ഇങ്ങനെ പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ നോക്കുമ്പോൾ സമയം തെളിഞ്ഞു വരും. പിന്നെ സ്കിന്നും കാര്യങ്ങളൊക്കെ മാറ്റാനുള്ള സെറ്റിങ്സ് ഉണ്ട്. ഇവിടുന്ന് മാറ്റാം, നമുക്ക് നമ്മുടെ ആപ്പിൽ നിന്ന് മാറ്റാം. ഞാൻ നിങ്ങൾ കാണിച്ചത് ജസ്റ്റ് ഒന്ന്. നമ്മുടെ സ്കിൻസ്, വാച്ച് ഫേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡിഫോൾട്ട് ആയിട്ട് കുറച്ച് സ്കിൻസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോകാൻ ഈ സ്വിച്ച് തന്നെയാണ്. അതെ, കണ്ട സ്കിന്നുകൾ കിടക്കുന്നുണ്ട. ഈ സ്കിന്നും കണ്ട ഇങ്ങനത്തെ ക്ലോക്ക് ടൈപ്പ് സ്കിൻ ഉണ്ട്. പിന്നെ അവിടെ ഡിഫോൾട്ട് ആയിട്ടുള്ള സ്കിൻ ഉണ്ട്. നമ്മളിപ്പോ ഇത് സെറ്റ് ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോ നോക്കിയേ, സെറ്റ്. സോ ഗൈസ്, എന്തായാലും കൊള്ളാം.
പിന്നെ ഈ വാച്ച് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. ജസ്റ്റ് ഒന്ന് നമ്മൾ വെച്ച് നോക്കുവാണ്. യെസ്, ലുക്കാണ് ഗൈസ്. എങ്ങനെയുണ്ട്? എന്തായാലും സംഭവം കൊള്ളാം. ഇനി നമുക്ക് ഇതിനകത്ത് കോളും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിനകത്ത് കോൾ ചെയ്യണതിന് 2 കാര്യങ്ങളുണ്ട്. ജസ്റ്റ് ഇതിൽ നിന്ന് നമുക്ക് കോൾ ചെയ്യാം. ഇതിൽ മൈക്രോഫോൺ ഉണ്ട്. പിന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് അവിടെ നിങ്ങളുടെ കോൾ വരുമ്പോൾ ഇതിൽ എടുക്കാം, ഇതിൽ സംസാരിക്കാം. ഫോൺ നമുക്ക് ബാഗിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് ബ്ലൂടൂത്ത് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു കോൾ ചെയ്യണമെങ്കിൽ. പിന്നെ കമ്പനി പറഞ്ഞാൽ ഈ ഒരു കോളും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ 2 ദിവസം 3 ദിവസം 5 ദിവസം അങ്ങനെയാണ് ഇതിന്റെ ഇത് പറഞ്ഞേക്കണം. അല്ലാതെ നിങ്ങൾ ഇപ്പൊ ജസ്റ്റ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ബാക്കി കഴിഞ്ഞ സമയം ഇതിനു വേണ്ടിയാണെങ്കിൽ 12 ദിവസം അങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ വാച്ച് കൊള്ളാൻ കഴിച്ച് നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ ഉണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. വാച്ചിന് നല്ല ഭംഗിയും ആ ഒരു സ്ക്രീനൊക്കെ നല്ല രസമുണ്ട്. നല്ല ഫോണിന്റെ ഒക്കെ ഒരു സ്ക്രീൻ സ്റ്റൈലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കർവ് ആയിട്ടുള്ള സ്ക്രീനാണ് കണ്ട. സോ ഇപ്പോഴത്തെ മിക്കൊരു ഇങ്ങനത്തെ വാച്ച് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു വാച്ച് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു വാച്ച് നോക്കാം, നല്ല വാച്ചാണ്. സോ ഇതുപോലത്തെ വേണ്ട മുമ്പ് ഞാൻ ടെസ്റ്റ് ചെയ്തായിരുന്നു, അതായത് അൺബോക്സ് ചെയ്തായിരുന്നു, പക്ഷെ വീഡിയോ ഇടാൻ പറ്റിയില്ല. സോ ഇതിന്റെ വീഡിയോ ആയിരിക്കും നമ്മൾ ഇപ്പോൾ പുതിയതായിട്ട് മേടിച്ചതിന്റെ വീഡിയോ ഇടണ. ഒരു 2 ദിവസം മുമ്പ് നമ്മൾ വേറെ ഒന്നും നോക്കിയായിരുന്നു, പക്ഷെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. സോ അതേ വാച്ചിലാണ് നമ്മൾ ഇതും എടുത്താക്കണം കേട്ടോ. ബോട്ട് സ്റ്റോം ഗോൾ തന്നെയായിരുന്നു അൺബോക്സ് ചെയ്തതുകൊണ്ട് എനിക്കെല്ലാം ക്ലിയർ ആയിട്ട് അറിയായിരുന്നു. അത് ഞാൻ ചെക്കൗട്ട് ചെയ്തതുകൊണ്ട്. സോ ഇതിന്റെ കൂളിംഗ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇതിനകത്ത് ഓൾ സെക്ഷനിലേക്ക് ഒന്ന് പോവാണ്. ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അതിനുമ്പ് ഇവിടെ വെതറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ടാബിൽ തന്നെ ഉണ്ട് കണ്ട. വെതർ, പിന്നെ ടൈം, നാളത്തെ പ്രഡിക്ഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് വെതറിന്റെ. പിന്നെ ഇവിടെ കോളിന്റെ സെക്ഷൻ. നമ്മളിപ്പോ ഇവിടെ ഓൺ കൊടുക്കുവാണ്. ഇവിടെ ഒരു ഓൺ സ്വിച്ച് ഉണ്ട്. ഓൺ കൊടുത്തു. അവിടെ ഡയലർ ഉണ്ട് കണ്ട. ഇവിടെ ഡയലറിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നമ്പറൊക്കെ ഡയൽ ചെയ്യാം. എന്റെ നമ്പർ ഞാൻ ജസ്റ്റ് 6238923772. സോ കോൾ ചെയ്തു. നമ്മളിപ്പോ കോളിംഗ് ആണ്. സോ ഗൈസ്, എന്റെ ഫോൺ ഇപ്പൊ സ്വിച്ച് ഓഫ് ആണ്. കണ്ടോ? സോ ഗൈസ്, നമ്മളിപ്പോ ഇതിപ്പോ ഇതിന്ന് വിളിക്കുമ്പോ ഇതൊരു ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ പോലെ വർക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ അതിനകത്തല്ല, ഇതിനകത്ത് നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അതിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ ഇതില് റെസ്പോൺസ് ആയിരിക്കില്ല. ഇതിൽ ജസ്റ്റ് സൈലന്റ് ആയിരിക്കും നമ്മൾ ഫോണിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ. അതല്ല, നമ്മളിപ്പോ വാച്ചിൽ നിന്നാണ് വിളിക്കണമെങ്കിൽ വാച്ചിൽ തന്നെ നമുക്ക് സംസാരിക്കാം. വാച്ചിൽ തന്നെ എല്ലാം സ്പീക്കറിൽ ഇടും, സ്പീക്കർ സൗണ്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, കോള് വരുമ്പോ നമ്മുടെ വാച്ചിലേക്ക് വരുമ്പോൾ വാച്ചിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വാച്ചിൽ തന്നെ സംസാരിക്കുക എല്ലാം ചെയ്യാം. പക്ഷെ ഫോണിൽ എടുത്തിട്ട് നമുക്ക് വാച്ചിലേക്ക് സംസാരിക്കാൻ പറ്റില്ല. സോ ഗൈസ്, അപ്പോൾ അത് നല്ലൊരു ഫീച്ചറും കൂടിയാണ്. ആ ഒരു കോൾ വരുന്നതിന്റെ മാനേജ്മെന്റും സിസ്റ്റം ഒക്കെ ഇവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. സോ നെക്സ്റ്റ് ഇതിനകത്ത് 10 കോൺടാക്ട്സ് വരെ ഇവിടെ സേവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ആപ്പിൽ പോയി ആ ഒരു കോൺടാക്ട് സിങ്ക് ചെയ്യണം. നോ കോൺടാക്ട് പ്ലീസ് സിങ്ക് കോൺടാക്ട്സ് ഫ്രം ആപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സിങ്ക് ചെയ്താലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കോൾ ലോഗും കാര്യങ്ങളൊക്കെ കണ്ട നമ്മുടെ ഇപ്പൊ വിളിച്ച കോളും ഡേറ്റും പിന്നെ അതിന്റെ ടൈം വരെ കൊടുത്തിട്ടുണ്ട് ഇവിടെ നമ്മുടെ കോളിന്റെ. പക്ഷെ ഇത് ഓൺ ആയിരിക്കണം. കോൾ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ജസ്റ്റ് ഓൺ ആക്കിയിട്ടാൽ മതി. ഡയൽ ഇവിടെ ഉണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് ഒരു ടാബാണ്. അതുപോലെ തന്നെ മ്യൂസിക്കിന് ഒരു ടാബാണ്. ഇതൊക്കെയാണ് നമുക്ക് സിമ്പിൾ ആയിട്ട് കൊടുത്താക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഹാറ്റിന്റെ ലൈറ്റും കാര്യങ്ങളും കണ്ട. ബാക്കിൽ ആ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്, പച്ച ലൈറ്റ്. സോ അതുപോലെ തന്നെ എല്ലാം നമ്മുടെ സ്പോർട്സ് മോഡും എല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ നേരെ ആപ്പിൽ പോയിട്ടൊന്ന് സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. അപ്പൊ ഇവിടെ തന്നെ ആപ്പിലെ ഏറ്റവും അവസാനത്തെ ഭാഗം എത്തുമ്പോൾ നമ്മുടെ ഇവിടെ ഗൂഗിൾ ഫിറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ജസ്റ്റ് അതിലൊന്നും ക്ലിക്ക് ചെയ്യാണ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ചൂസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു അക്കൗണ്ട് ചൂസ് ചെയ്തു. ജസ്റ്റ് ഒന്ന് ലോഡിംഗ് ആണ്. ജസ്റ്റ് അലോ കൊടുക്കുവാണ് നമ്മുടെ പെർമിഷൻ. നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനാണ്, സേവ് ചെയ്ത് വെക്കാനാണെന്ന് തോന്നുന്നത്. നമ്മളിപ്പോൾ ഗൂഗിൾ ഫിറ്റിൽ കൊടുത്തിട്ടുണ്ട്. കണ്ട, സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ ഫിറ്റ് എന്ന് പറഞ്ഞ സംഭവത്തിൽ ഇപ്പൊ സൈൻ ഇൻ ചെയ്തു. അപ്പൊ തന്നെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു. ഇതുപോലെ ബോട്ട് വിയറബിൾ സെക്യൂരിറ്റി അലർട്ട് എന്ന് തന്നെ വന്ന ബോട്ട് വിയറബിൾസ് നൗ ഹാസ് ആക്സസ് ടു ഗൂഗിൾ അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. കണ്ട, മെസ്സേജ് ഒക്കെ വന്നു തുടങ്ങി. നല്ല രീതിയിൽ റെസ്പോൺസീവ് ആണെന്ന് ഇതാണ് കാണുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവും.
കണ്ട. ഇനി നമുക്ക് കോൺടാക്ട്സും കാര്യങ്ങളൊക്കെ സിങ്ക് ചെയ്യണം. ജസ്റ്റ് ഇതും കൂടി സിങ്ക് ചെയ്ത് നമുക്ക് കോളും കാര്യങ്ങളും സേവ് ചെയ്യാനൊക്കെ പറ്റും കോൺടാക്ട്സ്. നമ്മൾ നേരെ വാച്ചിന്റെ ആപ്പിലേക്ക് പോയി നേരെ എന്നിട്ട് നമുക്ക് നോക്കാം. നമുക്കിവിടെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ റിനൈൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിതിനകത്ത് ബ്ലൂടൂത്ത് കോളിംഗ് ഇപ്പൊ എടുത്തു. യെസ്, ബ്ലൂടൂത്ത് കോളിംഗിൽ അവിടെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും കോൺടാക്ട് സിങ്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് സിംഗിൽ ജസ്റ്റ് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തു. അപ്പൊ അതേ വെയിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇവിടെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് കുറച്ച് ടൈം എടുക്കുന്നുണ്ട് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട്. യെസ് ഗൈസ്, നമ്മുടെ ഇപ്പൊ സിങ്ക് ആയിട്ടുണ്ട്. നമുക്ക് നേരെ ആ ഒരു കോൺടാക്ട്സിന്റെ സെക്ഷൻ എടുത്ത് നോക്കാം. സിങ്ക് ആയത് നോക്കാം. പക്ഷെ നമുക്ക് സേവ് ചെയ്യണം, സെപ്പറേറ്റ് നമുക്ക് എടുത്ത് സേവ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോ കോൺടാക്ട്സിന്റെ സെക്ഷൻ എടുത്തു. നോ കോൺടാക്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ആഡ് ചെയ്യാണ്. ഇവിടെ ഒരു ആഡ് സ്വിച്ച് ഉണ്ട്. ആഡ് ചെയ്തു. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള കോൺടാക്ട്സ് ഇവിടെ നിന്ന് തന്നെ എടുത്ത് ഇത് ചെയ്യാം. പക്ഷെ ഇവിടെ സെർച്ച് ബാർ ഇല്ല. അതൊരു ഇതാണ്. നമ്മൾ ഇങ്ങനെ തോണ്ടി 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 അടിയിലേക്ക് പോയിട്ട് നമ്മുടെ കോൺടാക്ട് എടുത്ത് സേവ് ചെയ്യേണ്ടി വരും. സെർച്ച് ബാർ ഒന്നും കണ്ടില്ല. സീനാണല്ലോ ഗൈസ്. സോ ഗൈസ്, ഇവിടെ സെർച്ച് ബാർ ഒന്നും കണ്ടില്ല. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു നമ്പർ ജസ്റ്റ് റാൻഡമായിട്ട് ആഡ് ചെയ്യാം. ഞാനിപ്പോ ബേസിൽ മ്യൂസിക് മാത്രം സെലക്ട് ചെയ്തു. ഇവിടെ ബേസിക് മ്യൂസിക് ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ആഡ് ആയി നോക്കാം. നമ്മൾ നേരെ നമ്മൾ കോണ്ടാക്ട്സിൽ പോയി. യെസ് ഗൈസ്, നമ്മുടെ ആഡ് ആയിട്ടുണ്ട്. നോക്ക് ഗൈസ്, സംഭവം അടിപൊളിയാട്ടോ, റെസ്പോൺസീവ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് 10 കോണ്ടാക്ട്സ് വരെ കണ്ട് ഇവിടെ സേവ് ചെയ്യാം. സോ സംഭവം എന്തായാലും കിടിലനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. അതുപോലെ കോൾ ലോഗ് നോക്കിയപ്പോ കണ്ട നമ്മുടെ ബേസിലേക്ക് ഇപ്പൊ വിളിച്ച കോള്. സോ ഗൈസ്, നമ്മളിപ്പോ കുറെ നേരം ഇതിനകത്ത് പണിയൊക്കെ ചെയ്തിട്ട് ജസ്റ്റ് ഇവിടുന്ന് നമ്മുടെ മെയിൻ മെനുന്ന് റൈറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോപ്പ് വാച്ച്, ഫൈൻഡ് മൈ ഫോൺ, ടൈമർ, പിന്നെ അതിന്റെ സെറ്റിങ്സ്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പോകും. ഹെഡ് ബീറ്റ്, ക്യാമറ കൺട്രോള്, പിന്നെ ഹെഡ് റേറ്റ്, സ്ലീപ്പ്, അങ്ങനത്തെ കാര്യത്തിലേക്ക് പോകും. പിന്നെ നമ്മൾ ഹോം മെനുവിൽ ചെന്നിട്ട് ലെഫ്റ്റിലേക്ക് നോക്കിയാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസ്, മെസ്സേജ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇവിടെ വരും. അതുപോലെ അടിയിലേക്ക് പോയാൽ അതിനുള്ള സെപ്പറേറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഗൈസ്, അപ്പൊ നമ്മൾ നേരെ ഇതിനകത്തേക്ക് വേറൊരു ഫോണിൽ നിന്ന് വിളിച്ചു നോക്കുവാണ്. അപ്പൊ എങ്ങനെയാ വരുന്നത് നോക്കാം. നമ്മളിപ്പോ കോൾ ചെയ്യുന്നുണ്ട് ആ ഒരു ഫോണിൽ നിന്ന്. ഇവിടെ എന്താ എഴുതി വേണം നോക്കാം. യെസ് ഗൈസ്, നമ്മുടെ ഷാജി എന്ന് പറഞ്ഞൊരു പേരിൽ വരുന്നുണ്ട്. ഗൈസ് ഫോണിൽ കേൾക്കുന്ന അതേ റിംഗ്ടോൺ. നമുക്കിത് ഫോൺ എടുക്കാം. ഹലോ. സോ ഗൈസ്, അപ്പൊ കണ്ട നല്ല ശബ്ദമുണ്ട് ഗൈസ്. നമുക്കിവിടെ ശബ്ദം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ട, നമ്മളിപ്പോ ശബ്ദം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൽ മൈക്കുള്ളതുകൊണ്ട് നമുക്ക് ഇതിൽ തന്നെ സംസാരിക്കുകയും ചെയ്യാം. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? കണ്ട. സോ ഗൈസ്, നിങ്ങൾ കേട്ടുന്നായിരിക്കുന്നു. അപ്പൊ എന്തായാലും അടിപൊളിയാണ്. നമ്മളിപ്പോ കട്ട് ചെയ്യാണ് നേരിട്ട്. സോ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വാച്ചിന്റെ ഫീച്ചേഴ്സ്. ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് നമ്മുടെ കോള് തന്നെയാണ്. കോളും പിന്നെ മ്യൂസിക് ഇതുപോലെ നമുക്ക് കേൾക്കാം. ജസ്റ്റ് നമ്മൾ ഫോണിൽ ഇപ്പൊ ഒരു മ്യൂസിക് എടുത്തു കഴിഞ്ഞാൽ ആ മ്യൂസിക് ജസ്റ്റ് വെച്ചാൽ മാത്രം മതി. നമുക്ക് കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഏറ്റവും അടിയിലത്തെ ഏറ്റവും അവസാനത്തെ ഫീച്ചർ മ്യൂസിക്കിന്റെ ഫീച്ചറാണ് ഇതിനകത്ത് കൊടുത്തേക്കണം. അപ്പൊ നമ്മൾ ഏറ്റവും ഒരു മ്യൂസിക് കൂടെ പ്ലേ ചെയ്യാണ്. സോ ഗൈസ്, ഇതിനകത്ത് മ്യൂസിക്കിന്റെ ഇതിന്റെ ലൗഡ്നെസ് എത്രയാണ് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് നമ്മുടെ യൂട്യൂബ് വീഡിയോ, നമ്മുടെ ചാനലിൽ തന്നെ ഒരു യൂട്യൂബ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് പ്ലേ ചെയ്യാൻ നിർത്താൻ പോലെയാണ്. ജസ്റ്റ് പ്ലേ ചെയ്യാൻ നിർത്തി. ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നവർ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ ആയിട്ട് ഒരു മോണിറ്റർ യൂസ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ മോണിറ്റർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ലാപ്ടോപ്പിൽ എക്സ്പോസ് ചെയ്തു. അപ്പൊ ഒരു നോട്ടിഫിക്കേഷൻ ഒക്കെ വരുമ്പോൾ ഇതിനകത്ത് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ട് നമുക്ക്. എന്തായാലും സംഭവം കൊള്ളാം. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് അതിന്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. ഇപ്പൊ നമ്മൾ ഫുൾ വോളിയത്തിലാണ് ഇട്ടാക്കണേ. സോ നമ്മൾ ഒന്നുകൂടി പ്ലേ ചെയ്യാണ്. സോ അത് അടച്ചു വെച്ചാലോ ഒന്നും പലരും വിചാരിച്ചിട്ടുണ്ടോ. സോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് അതായത് ലാപ്ടോപ്പിന്റെ കൂടെ ഒരു എക്സ്റ്റേണൽ മോണിറ്റർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഇതുപോലത്തെ ഒരു മോണിറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത്. സോ ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ നിന്ന് നമ്മുടെ അതിന്റെ വീഡിയോ ആണ് ഇട്ട്. എന്തായാലും സംഭവം കൊള്ളാം. നല്ല അത്യാവശ്യം അത്ര ചെവിട്ടുന്ന സൗണ്ട് അല്ല, ഒരു മീഡിയം സൗണ്ട് ആണ് അതിന് വരുന്നത്. സംഭവം അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു വാച്ച് പേഴ്സണലി. പിന്നെ ഇതിന്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോട്ടോ വെച്ചുള്ള സ്കിന്നൊക്കെ ഇടാവുന്നതായിട്ടുണ്ട്. അത് നമ്മുടെ ആ ഒരു ബോട്ട് വേറബിൾസ് എന്ന് പറഞ്ഞ ആപ്പിൽ കൂടി. പിന്നെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കേൾക്കുന്നുണ്ട്.
പിന്നെ ഇതിന്റെ ബാറ്ററി ലൈഫ് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ കോളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 2 ദിവസമൊക്കെ അവര് പറഞ്ഞത്, കോളും നല്ല ഇത് ഹാർഡായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ. അല്ലാതെ ജസ്റ്റ് സമയം നോക്കുകയാണെങ്കിൽ നോർമൽ കാര്യത്തിനൊക്കെ ആണെങ്കിൽ 7 ദിവസം 10 ദിവസം കണ്ടാണ്, 12 ദിവസം 10 ദിവസം കണ്ട് അവര് പറയുന്നുണ്ട്. സോ അതെന്തായാലും കിട്ടുന്നുണ്ടോ നമുക്ക് ഞാൻ ജസ്റ്റ് കമ്മ്യൂണിറ്റി ടാബിലൂടെ നമുക്ക് പോസ്റ്റ് ചെയ്യാം. അങ്ങനെയുണ്ട്, ബാറ്ററി ലൈഫ് ഒക്കെ നിൽക്കുന്നുണ്ടോ. എന്തായാലും സംഭവം ഇംപ്രസ്ഡ് ആണ്. സ്ക്രീനും കാര്യങ്ങളും ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ അടിപൊളിയാണ്. മൈക്രോഫോണും സ്പീക്കറൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. കോൾ വിളിക്കാനൊക്കെ അടിപൊളിയാണ്. ഞാൻ കോൾ വിളിച്ച് നോക്കി, ജസ്റ്റ് ഒരു നമ്പർ വരെ ഇതിനകത്ത് ക്വിക്കായിട്ട് സേവ് ചെയ്ത് നോക്കി. എപ്പോഴും ഫോൺ കണക്റ്റഡ് ആയിരിക്കണം എന്നേ ഉള്ളൂ, ബ്ലൂടൂത്ത് ആയിട്ട്, അത്രേ ഉള്ളൂ. വേറെ ഇതിനകത്തൊന്നുമില്ല. ജസ്റ്റ് എല്ലാത്തിനും സെപ്പറേറ്റ് ടാബ് കൊടുത്താക്കുന്നത് തന്നെ നല്ല രസമുണ്ട്. സോ ഗൈസ്, നമ്മളൊരു ചാർജർ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് ചാർജ് ചെയ്തുകൊണ്ട് നോക്കിയിട്ട് നമ്മുടെ വീഡിയോ വേണമെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം. സോ നമ്മളിപ്പോൾ ചാർജറിലേക്ക് ജസ്റ്റ് കണക്ട് ചെയ്തു. എന്നിട്ട് ബോട്ടിന്റെ ആ ഒരു ഇതിന്റെ മാഗ്നറ്റിക് ആ ഒരു ഇതിലേക്ക് നമ്മൾ ചാർജർ ജസ്റ്റ് വെച്ച് കൊടുക്കുകയാണ്. വെച്ചപ്പോൾ തന്നെ നേരെ നമ്മുടെ മാഗ്നറ്റിക് നല്ല പവർഫുൾ ആയതുകൊണ്ട് അവിടെ ഇരുന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലഗിലേക്ക് കണക്ട് ചെയ്യാം. യെസ് ഗൈസ്, ചാർജ് കയറുന്നുണ്ട്. ഗുഡ് ഗൈസ്. ചാർജിങ് കാണിക്കുന്നുണ്ട്. സോ എന്തായാലും ചാർജിങ് കാര്യങ്ങളൊക്കെ സക്സസ് ആണ്. നമ്മളിപ്പോൾ കുറേ നേരം ഉപയോഗിച്ചു കണ്ടിന്യൂസ് ആയിട്ട്. നമ്മുടെ ഇതിനകത്ത് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനും പിന്നെ നോക്കാനൊക്കെ ആയിട്ട് എന്തായാലും വാച്ച് അടിപൊളിയാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നു മാക്സിമം കൂട്ടുകാരിക്കാൻ നമ്മുടെ വീഡിയോ എത്തിക്കാൻ നോക്കാം. നമ്മൾ ഇന്ന് നോക്കിയത് ബോട്ടിന്റെ സ്റ്റോം കോൾ എന്ന് പറഞ്ഞൊരു സ്മാർട്ട് വാച്ച് ആണ്. സോ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വാച്ച്. നമ്മൾ ഞാനിതുവരെ കണ്ടതിലും ഒന്നുകൂടി ഒപ്റ്റിമൈസ്ഡ് നല്ല ക്വാളിറ്റിയിലും നമ്മുടെ ക്വാളിറ്റിയിൽ നമ്മൾ ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫീച്ചേഴ്സിലും ബാറ്ററി ബാക്കപ്പിലൊക്കെ നമ്മൾ ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ബാക്കപ്പ് ഒക്കെ അവർ പറഞ്ഞ പോലെ തന്നെയുണ്ട്. അതായത് കോൾ യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റു ഫംഗ്ഷൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ 2-3 ദിവസമൊക്കെ കിട്ടുള്ളൂ. പക്ഷെ നമ്മളിപ്പോ ജസ്റ്റ് സമയം നോക്കാനും അങ്ങനത്തെ കാര്യങ്ങളും ജസ്റ്റ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ജസ്റ്റ് നോക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് 7 ദിവസം അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ചാർജിങ് ഒക്കെ 2.5 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഫുൾ ചാർജ് ആവും. അതിനെക്കാളും പെട്ടെന്ന് ആവുന്നുണ്ടെന്ന് തോന്നുന്നു ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചപ്പോൾ. എന്തായാലും ഞാൻ ഈ വാച്ച് മേടിച്ച് യൂസ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ വീഡിയോ തന്നെ ഇടുന്നത്. എന്തായാലും ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇടുന്നതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും നല്ലൊരു വാച്ചാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ബൈ ആണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീച്ചറുള്ള വാച്ചാണ് ആവശ്യം. അതിൽ കോൾ ചെയ്യണം, SMS നോക്കണം, പിന്നെ ഫിറ്റ്നസും പിന്നെ ഹാർട്ട് റേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കണം. നല്ലൊരു വാച്ച് വേണം, നല്ല ഭംഗി അട്രാക്ഷൻ വേണം, പല പല സ്കിൻസ് ഒക്കെ ഇടണം. അങ്ങനെ ഒരു വാച്ച് നിങ്ങൾ നോക്കണമെങ്കിൽ എന്തായാലും ഇത് നിങ്ങൾക്കുള്ള വാച്ചാണ്. നല്ല വാച്ചാണ് ഗൈസ്. ഞാൻ ചുമ്മാ തന്നെയല്ല, നല്ല രീതിയിൽ. കാരണം ഞാൻ ഇത് വീട്ടിലത്തെ ആവശ്യത്തിന് മേടിച്ചാണ്, ജസ്റ്റ് അൺബോക്സിങ്ങിനോ യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടി മേടിച്ചല്ല. എന്തായാലും വാച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫീച്ചറും പിന്നെ ക്വാളിറ്റി നന്നായിട്ടുണ്ട്. സ്ക്രീൻ ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫോൺ അൺബോക്സിംഗ് ഒരു ഫീലാണ് എനിക്ക് കിട്ടിയ ഈ ഒരു വാച്ച് അൺബോക്സ് ചെയ്തപ്പോൾ. എന്തായാലും സംഭവം കൊള്ളാം. സംഭവം സൂപ്പർ വാച്ചാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിലും നല്ല വാച്ചുകൾ വേറെ ഉണ്ട്, ബോട്ടിന്റെ തന്നെ വേറെ ഉണ്ട്, വില കൂടിയുണ്ട്, ബഡ്ജറ്റ് ആയിട്ടുള്ള 2000-3000 രൂപീസിനുണ്ട്. എന്തായാലും ഈ വാച്ച് കൊള്ളാം. വേറെ വാച്ചുകൾ വേറെ കമ്പനിയും ഒത്തിരി കമ്പനികളൊക്കെ ഇറക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് അതും ചെക്ക് ചെയ്യുക. അതിന് മുമ്പ് ഈ ഒരു വാച്ച് ഞാൻ എന്തായാലും എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് നല്ല വാച്ചാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, ബോട്ടിന്റെ സ്റ്റോം കോൾ എന്ന് പറഞ്ഞ വാച്ചിന്റെ വീഡിയോ ആയിരുന്നു. ഇതിന് അടിപൊളി വീഡിയോ ആയിട്ട് തന്നെയായിരിക്കും.